ചന്തം താങ്ക് യു. എന്നെ തൊവിനെ കാണാം എന്തു ചന്തം, എന്നെ അറിവിനെ കാണാം എന്ത് രഥം. ആവിനാണ് പൂമോന്, ബാപ്പ അതുവാണ് തേൻമോന്. മക്കളാർക്കും അൽ അമിന്, മന്നറാമത്തു അമിന്. മുത്തുമരത്തോറ് കൈബിൻ തത്തായ താരത്തോറ്. എന്നെ തൊവിനെ കാണാം എന്തു ചന്തം, എന്നെ അറിവിനെ കാണാം എന്ത് രഥം. മൈസഭ മരം UKGB. നമ്മുടെ നബി അവരാരാണ്? മുത്തു മുഹമ്മദ് നബിയാണ്. ഉമ്മ ആമിന ബീബിയാണ്. ഉപ്പ അബ്ദുല്ലയാണ്. നബിയുടെ ജനകൾ മക്കത്ത്, മരണപ്പെട്ടു മദീനത്ത്. നബിയെ ഞാൻ സ്നേഹിക്കണം, നബിയെ ഞാൻ ബിംബക്കണം. My name is Yasin. നീലവാനില അമ്പിളി പോയ തിളങ്ങും യാ നബി. നീലവാനില അമ്പിളി പോയ തിളങ്ങും യാ നബി. യാ റഹ്മത്തുൽ ആലമീൻ, യാ റഹ്മത്തുൽ ആലമീൻ. പൂമദിനൂറേ യാ ഹബീബ്. നീലവാനില അമ്പിളി പോയ തിളങ്ങും യാ നബി. കഥയൊളി തൂകിയ പൂവദനം കനവിൽ കാണണം. കനകപതിയ തൊയ്ബൈ ഒരു നാവന്നിടണം. റൗലയിൽ വന്ന് സലാമോദാൻ എൻ മനമോഹമകറ്റിടാൻ. റൗലയിൽ വന്ന് സലാമോദാൻ എൻ മനമോഹമകറ്റിടാൻ. ഒരു നാളിവനും ചേരണം. നീലവാനില അമ്പിളി പോയ തിളങ്ങും യാ നബി. റൗലയിൽ വന്ന് സലാമോദാൻ എൻ മനമോഹമകറ്റിടാൻ. റൗലയിൽ വന്ന് സലാമോദാൻ എൻ മനമോഹമകറ്റിടാൻ. താങ്ക് യു. Good morning, my name is Swaliha B. I my class UKGB. Mummy darling, I love you. See a baby dancing, see a baby dancing, just for you, just for you. See a baby smiling, see a baby smiling, just for you, just for you. Thank you. Assalamualaikum. My name is Selarian Sakir. Ya Nabi, Ya Habib Salam. Ya Nabi, Ya Rasul Salam. Ya Nabi, Ya Habib Salam. Ya Nabi, Ya Rasul Salam. മുട്ടിനെ ഓർക്കാൻ മുട്ടും കാൺകോടിയാവുന്നു. എൻ്റെ മുട്ട പീവെ കാണാൻ റബ്ബെ വിരിയേകുമോ. മക്ക മദീനത്തും കാട്ടും എകുമോ. മിക്കടിനങ്ങളെ തേട്ടും നീ കേൾക്കുമോ. റാഹിമേ അല്ലാഹ് റഹ്മത്തേക്ക് നീയ റാസിക്കും അല്ലാഹ് റഹ്മത്തേക്ക് നീയ. അസ്സലാമു ഉപ്പ ഉമ്മാത്തിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. യാഹദും ബില്ല ഇല്ല റസൂലില്ല. ഉപ്പ ഉമ്മാത്തിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. യാഹദും ബില്ല ഇല്ല റസൂലില്ല. Good morning. I am Fatima Zalla Mayus. ലബൈക പാടുന്നു ജനകുടി അടകലും ഒടിയട നട ലക്ഷം മിലായിൻ്റെ പൊരുത്തതി
കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ച് നോട്ടുടസിച്ച് പതിമത നടത്തിടുന്നേ റബ്ബിൽ പതിമത നടത്തിടുന്നേ കൽബിൽ പെരുത്ത മുഖത്തോടെ ഒരുത്തന തേടി മിണ്ടാലേ മിണ്ടാലേ ഉണപ്പോണ്ടാലേ. Good morning to all. I am Fatima Zahra from UKGB. Good respected headmasters, principal, headmisters, all my dear friends. Today I am telling story of thirsty worm. Once a thirsty worm saw a pot of water. He flew to it. He looked into the pot and saw only little water. How can I get the water? It is at the bottom of the pot. He sighed. He looked around and saw some stones. He flew. Good morning. My name is Mohammed Tadia. ഗസാതെരുവിലെ ചോർ കണ്ട് ഞാനും മേരത്ത് കണ്ണീർ കാവ്യം ഓമന മക്കളെ ചോരക്കായി ദാഹിച്ചലയും ചെന്നാൽ കൂട്ടം മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ ഫാസിത്ത് തടവറിയല്ലാട്ടിമേ നിൽപ്പു എന്ന് തീരും ഈ കണ്ണ് നീരും മോചനമേതുകില്ലേ ഫലസ്തീൻ ചെരിയുന്നത് കാലം വരുന്നുണ്ട് അറബി പിളിയുന്നത് കാലം വരുന്നുണ്ട്. Thank you. Good morning, everyone. I am Rukia Nida from UKGB. Respected manager, headmisters, teachers, and my dear friends. Today, talk about plants. Plants are our friends. Parts of plants are root, stem, leaf, flower, and fruit. Plants need sunlight, water, soil, and air. Plants gives us food and medicine. Thank you. Good morning, everyone. My name is Mohammed Tadia from UKGA. Today I will speak on water. Water is very important for life. We need water to drink, cook and clean. For life, plants and animals also need water. But people waste a lot of water. Thank you. നമസ്കാരം കൂട്ടുകാരെ, എന്റെ കഥയുടെ പേരെന്താണെന്ന് അറിയാമോ? ബുദ്ധിമാനായ ആട്. ഒരിക്കൽ ഒരു ആട് വഴിതെറ്റി കാട്ടിലെത്തി. കാടിന്റെ പച്ചപ്പു കണ്ട് ആടിന് വല്ലാത്ത കൊതി തോന്നി. ഹായ്, എന്തു ഭംഗിയാ! നിറയെ ഇലപ്പുല്ലുകൾ. പുല്ലും തിന്നു, വയറും നിറഞ്ഞി. തല ഉയർത്തിയപ്പോൾ ആടിന്റെ കൊമ്പുകളിൽ ഇലകളും പുല്ലുകളും കുടുങ്ങി. ഇപ്പോൾ ആടിനെ കാണുമ്പോൾ ശരിക്കും ഒരു ഭൂതമാണെന്നേ തോന്നു. വല്ലാത്ത മയക്കം. അവിടെ ചാരിരിക്കാം. കാട്ടിലാണല്ലേ താനിരുന്ന ഇടം ഗുഹയാണെന്ന് അതുണ്ടോ അറിയുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗുഹയുടെ ഉടമസ്ഥനായ സിംഹം അവിടെ എത്തി. ഏതായി പുതിയ ജീവി? ആ ഭീകര രൂപം കണ്ട് സിംഹം ആദ്യം ഒന്ന് പരുങ്ങി. എന്നിട്ട് ഉറക്കെ അയറിക്കൊണ്ട് ചോദിച്ചു, ആരാ എന്റെ ഗുഹയിൽ? എന്റെ ഗുഹയിൽ കയറാൻ ധൈര്യമുള്ള മറ്റവനാണോ നീ? ആരാടാ? ആ ചോദ്യത്തിൽ തന്നെ സിംഹത്തിന്റെ ധൈര്യം ചോർന്നു. ഇവനാൽ ചില്ലറക്കാരനല്ലല്ലോ. എന്നിട്ട് സിംഹം സകല ശ്വാസം ഉള്ളക്കെടുത്ത് ഒരൊറ്റലർച്ചയായിരുന്നു. ഞാനാണ് കാട്ടിലെ രാജാവ് സിംഹം. എന്റെ ഗുഹയിൽ നിന്ന് വേഗം പുറത്തിറങ്ങാൻ സിംഹം പറഞ്ഞു. ആട് ചോദിച്ചു, അപ്പോൾ നീയാണല്ലേ സ്വയം രാജാവെന്ന് പറയുന്നെടുക്കുന്ന സിംഹം? നീ രാജാവെങ്കിൽ ഞാൻ ചക്രവർത്തി, സകല കാടുകൾക്കും രാജാവ്. നിന്നെ തന്നെ
കാത്തിരിക്കുന്നത്. അത്രയും കേട്ട് സിംഹം പേടിച്ചു ചെന്നോടി. ആ വിശേഷങ്ങളൊക്കെ ഒളിഞ്ഞു കണ്ടുകൊണ്ടിരിക്കുന്ന കുറുക്കൻ രാജാവിന്റെ പിന്നാലെ ഓടി. രാജാവേ, ഒന്ന് നിന്നാലും, അങ്ങ് എങ്ങോട്ടാണ് പരവശനായി ഓടുന്നത്? നിൽക്കാൻ സമയമില്ല. ആ ചക്രവർത്തി എന്റെ കഥ കേൾക്കും. ചക്രവർത്തിയോ? അതെ, അങ്ങേ ജീവി എന്റെ ഗുഹയിൽ ഇരിപ്പുണ്ട്. ഇനി ഈ കാട്ടിൽ രക്ഷയില്ല. രാജാവില്ലാത്ത മറ്റേതെങ്കിലും കാടുണ്ടോ നോക്കട്ടെ. സിംഹം പറഞ്ഞു. ഈ സിംഹത്തിന് പൊണ്ണത്തന് മാത്രമേ ഉള്ളൂ, ബുദ്ധി തീരെയില്ല. കുറുക്കൻ ഊറി ചിരിച്ചു. പ്രഭോ, അങ്ങാരെ പറ്റിച്ചതാ. വാസ്തവം എന്തെന്നറിയാൻ ഞാൻ നോക്കിയിട്ട് വരാം. ഗുഹയ്ക്കരികിൽ കാൽപ്പാടുകൾ കണ്ടപ്പോൾ തന്നെ കുറുക്കന് ആള് മനസ്സിലായി. എന്നിട്ട് വീണ്ടും സിംഹത്തിന്റെ അരികിലെത്തി. പ്രഭോ, അങ്ങയുടെ ഗുഹയിൽ അതൊരു ആടാണ്. ആടോ? അത് നിനക്കെങ്ങനെ അറിയാം? പ്രഭോ, ഞാൻ എത്ര ആടുകളെ ഗ്രാമത്തിൽ നിന്ന് മോഷ്ടിച്ചിട്ടുള്ളതാ. പേടിയാണെങ്കിൽ എന്റെ പുറകെ ഒളിച്ചു നിന്നാ മതി. കാട്ടിലെ രാജാവായ ഞാൻ ഒരു നിസ്സാര കുറുക്കനെ പിന്നാലെ ഒളിക്കുകയോ? സിംഹം പിറുവിറുത്തു. പ്രഭോ, നമ്മുടെ വാലക്ക് തമ്മിൽ കൂട്ടിക്കെട്ടാം. ആ ജീവി തിന്നുകയാണെങ്കിൽ അത് മിന്നെ തിന്നോട്ടെ. അങ്ങ് വന്നാലും ഗുഹയ്ക്ക് മുന്നിൽ കുറുക്കനെയും സിംഹത്തെയും ഒരുമിച്ച് കണ്ട ആടിന് വെപ്രാളമായി. പക്ഷേ അവരുടെ വാലുകൾ കൂട്ടിക്കെട്ടത് കണ്ടപ്പോൾ ആടിന് കാര്യം പിടികിട്ടി. അപ്പോ ഈ പീരക്കുറുക്കന്റെ ധൈര്യത്തിലാ സിംഹം വന്നിരിക്കുന്നത്. കാണിച്ചു കൊടുക്കാം. ആട് മനസ്സിൽ മന്ത്രിച്ചു. ആടിന്റെ സൂത്രം മണത്തറിന്റെ കുറുക്കൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. എപ്പോ എത്തി ചക്രവർത്തി? ബുദ്ധിമാനായ ആൾ വിട്ടുകൊട്ടില്ല. കുറച്ചു നേരമായി ചങ്ങാതി, നീയാണ് ശരിക്കും കുറുക്കൻ. ഒരു സിംഹത്തെ തിന്നണമെന്ന് പറഞ്ഞപ്പോൾ ഒരു രാജാവൻ തന്നെ കൊണ്ടുവന്നു. എന്താ മടിച്ചു നിൽക്കുന്നത്? ആ കീരവനെ ഇങ്ങ് തള്ളിവിട്. അതോ ഞാൻ അങ്ങോട്ട് വരണോ? അത് കേൾക്കേണ്ട താമസം. സിംഹം കുറുക്കന്റെ നേരെ അലറി. എടാ ചതിയാ! എന്നിട്ട് വെപ്രാളപ്പെട്ട് ഒരൊറ്റോട്ടമായിരുന്നു. വാലുകെട്ടി കുറുക്കന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ആട് അത് കണ്ട് ഓർത്തോർത്ത് ചിരിച്ചു. കൂട്ടുകാരെ, ആപത്തിൽ നിന്ന് രക്ഷ നേടാൻ ശക്തിയേക്കാൾ ബുദ്ധിയാണ് വേണ്ടത്. നന്ദി, നമസ്കാരം. Good morning to all. I am Nazi Ibrahim from UKGB. Today I'm going to talk about friendship. Friendship is a special bond between two people. A good friend is honest. Friendship makes life joyful. True friendship lasts forever. Thank you. മാനസദസ്സിന് വന്ദനം. കൊച്ചു പൂരക്കിളിയപ്പൂപ്പൻ, പിച്ചക്കാരനൊരപ്പൂപ്പൻ. പിച്ചയ്ക്കൊരു നാൾ പോയപ്പോൾ പച്ചരി കിട്ടിയിരുന്നാഴി. പച്ചരിയും കൊണ്ടപ്പൂപ്പൻ കൊച്ചു പൂരക്കിളി ചെന്നപ്പോൾ അമ്മൂമ്മയ്ക്കൊരു കൊതി തോന്നി. അപ്പം ചുടുവാൻ കൊതി തോന്നി. അമ്മൂമ്മയ്ക്കൊരു കൊതി തോന്നി. അപ്പം ചുടുവാൻ കൊതി തോന്നി. പച്ചരി വേഗം കുത്തിയിട്ട് ശർക്കര ചേർത്തു കലക്കിയിട്ട് ചുട് പറക്കും മൂന്നപ്പം ചുട്ടു നിരത്തി അമ്മൂമ്മ. ചുട് പറക്കും മൂന്നപ്പം ചുട്ടു നിരത്തി അമ്മൂമ്മ. വായിൽ വെള്ളം നിറഞ്ഞിട്ട് ഉള്ളിലൊരശ പിറുത്തപ്പോൾ കൊതിയെ നമ്മുടെ അപ്പൂപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പം. ഇത് കണ്ടപ്പോൾ അമ്മൂമ്മയ്ക്ക് അരിശം മൂത്തു പെട്ടെന്ന്. ആര് പറഞ്ഞു മൂപ്പിനെ കയ്യിലെടുക്കാൻ രണ്ടപ്പം? ആര് പറഞ്ഞു മൂപ്പിനെ കയ്യിലെടുക്കാൻ രണ്ടപ്പം? അപ്പിടി കയ്യിലിരിക്കട്ടെ, ഇക്കൊതി മനസ്സിലിരിക്കട്ടെ. അമ്പിടി
മറ്റേയാൾക്കോരണ്ടപ്പം ആദ്യം മിണ്ടിയാലൊച്ചപ്പം മറ്റേയാൾക്കോരണ്ടപ്പം അപ്പം കൊട്ടയിലാക്കിയിട്ട് അങ്ങേ മുറിയിൽ വെച്ചിട്ട് വീട്ടുപടിക്കൽ രണ്ടാളും കൊത്തിയിരുന്നു മിണ്ടാതെ കൂവൻ കൂമ്പി ഉറങ്ങിയിട്ടും സൂര്യൻ ചാന്ത് മറിഞ്ഞിട്ടും ഇരുവരും ഒന്നും മിണ്ടിയില്ല മിണ്ടിയാൽ പുലിവാലാകില്ലേ ഇരുവരും ഒന്നും മിണ്ടിയില്ല മിണ്ടിയാൽ പുലിവാലാകില്ലേ പെട്ടെന്നുള്ളിലടുക്കളയിൽ മ്യാവ് മ്യാവ് വിളി കേട്ടു അയ്യോ പൂച്ച ചതിച്ചല്ലോ ആദ്യം മിണ്ടി അമ്മൂമ്മ അയ്യോ പൂച്ച ചതിച്ചല്ലോ ആദ്യം മിണ്ടി അമ്മൂമ്മ അയ്യേ മണ്ടി തോറ്റല്ലോ തുള്ളിച്ചാടി അപ്പൂപ്പൻ അയ്യേ മണ്ടി തോറ്റല്ലോ തുള്ളിച്ചാടി അപ്പൂപ്പൻ ഉണ്ട കണ്ണു നിഴിച്ചിട്ട് നാവും നക്കി നുണഞ്ഞിട്ട് ജനലു ചാടി മറഞ്ഞേ പോയി കള്ളിപ്പൂച്ച കരിമ്പൂച്ച ഒഴിഞ്ഞ കൊട്ടയിൽ നോക്കിയിട്ട് ഒട്ടിയ വയറും തടവിയിട്ട് മെല്ലി നടന്നു രണ്ടാളും പായ വിരിച്ചു കിടക്കാനായി പായ വിരിച്ചു കിടക്കാനായി കൂട്ടുകാരെ വാശി നല്ലതല്ല എന്ന് മനസ്സിലായില്ലേ നന്ദി നമസ്കാരം. Good morning to everyone present here. I'm here to recite the poem The Forsaken Merman by Matthew Arnold. Matthew Arnold was an English poet and a cultural critic. Dover Beach, Tarsus and Scholar Gypsy are some of his notable works. In this poem, The Forsaken Merman, we can see a merman, a mythical being, half human and half fish, standing with his children on the seashore and lamenting. His wife Margaret was from the human world and she has gone to her family for the Eastern prayer and she has not returned. So they are in deep agony and the children are crying and they are requesting her to come back. And now the poem. Come, dear children, let's away, down and away below. Now my brothers call from the bay, now the great winds shoreward blow. Now the salt tide seaward flow, now the wild white horses play, champ and chafe and toss in the spray. Children dear, let's away, this way, this way. Call her once before you go. Call her once yet, in a voice that she will know. Margaret, Margaret. Children's voices should be dear. Call once more to a mother's ear. Children's voices wild with pain, surely she will come again. Mother dear, we cannot stay, the wild white horses foam and fret. Margaret, Margaret. Come, dear children, come away down, call no more, she will not come though you call all day. Come away down. Children dear, was it yesterday that she went away? Once she sat with you and me on a red gold throne in the heart of the sea, and the youngest sat on her knee. She combed its bright hair and she tended it well, when down swung the sound of a far-off bell. She sighed, she looked up to the clear green sea, she said, I must go to my kinsfolk pray in the little grey church in the windy hill. It will be Easter time in the world. Ah, me and I lost my poor soul, merman, here with thee. I said, go up, dear heart, go up, say the prayer and come back to the kind sea caves. She smiled, she went out through the surf in the bay. Children dear, was it yesterday? Children dear, were we long alone? The sea grows stormy, with the little one's more long prayer. I said, in the world they say. I said, and we went up the surf at the beach. Children dear, was it yesterday? Children dear, were we long alone? The sea grows stormy, the little one's more. She gave me never a look, for her eyes were sealed to the holy book. Loud praise the priest, shut stands the door. And she went up the surf in the bay. Children dear, was it yesterday? Children dear, come away, call no more, come away down. Children dear, was it yesterday that she went away? The sea crossed storm with the little one's more long prayers I said in the world they say. But she gave me never a look,
for her eyes were sealed to the holy book. Loud praise the priest, shut stands the door, a pavement of amber, a ceiling of pearl, and she sings. Here came a mortal, but faithless was she, alone dwell forever, the kings of the sea, the kings of the sea, the kings of the sea. Thank you. Good morning, everyone. My name is Zenha Zainab. I'm studying second grade. Walking, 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 hop, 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 hop. Running, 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 running. Now we stop, now we stop. Do you know? Do you know how to skip? Let's skip. Skipping, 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 skipping. Hop, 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 hop. Running, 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 running. Now we stop. Now we stop. Thank you. Have a nice day. من إصلاح شيطانا في الفساد شيطانا من إصلاح شيطانا في الفساد شيطانا نشر بلاؤك سرطانا خجل اسمك إنسانا اسمك إنسانا موال ربي مال كل القلب موال ربي مال كل القلب نميت نفائس لذنب من إصلاح شيطانا في الفساد شيطانا ضحى الأندور ناسا أناسا ظلوا في جوارهم دوبا إناسا ضحى الأندور ناسا أناسا ظلوا في جوارهم دوبا إناسا لم يولد نفسا وسواسا قد قتلوا لحما نكلوا قد قتلوا لحما نكلوا باسم الآلهة الفتان في زي الناس كثعبان في الدهش الدائم بلدان أين السلام أين السلام أين السلام أين السلام نقصان التقوى نشرب الشكوى نقصان التقوى نشرب الشكوى وقعنا في البلوى من سلاح شيطانا في الفساد شيطانا صبت عاشقة سما كالساسيري مدت إلى المحبوب موت يسيري صبت عاشقة سما كالساسيري مدت إلى المحبوب موت يسيري فانجلت أقران عداري في القرية والبلدة في القرية والبلدة أطفال تركت في الطرقة أموال شرفت في الشبهة آباء سجنت في هجرة لا ننجو لا ننجو لا ننجو لا ننجو قد نجح الرسوة وقد خر الصفا قد نجح الرسوة وقد خر الصفا حتى ما نهول إلى البلوى من سلاح شيطانا في الفساد شيطانا من سلاح شيطانا في الفساد شيطانا. شكرا. السلام عليكم. السلام عليكم ورحمة الله تعالى وبركاته. محمديو نامينيدا تيشند ديتاجا مشهورام بورل
ದೇಶ ಭೀಷುಂ ಕಸೂರ ಮಹಾತ್ಮ ಬಹುಸ್ವರ ದಹಸನ കഹനവകാശ ബദർ ബിദ് ഫ്രീഡമയവർ കദമദിശ പലരപ്പോൾ വടിവൊത്ത ഉദിവദ ദേശ ഉദിക്കയും അത് കൊതിക്കയും സമയവിധിക്കയും ഗാന്ധിജി ഇന്ത്യൻ മഹാമാനുകൾക്കായി മദദത്ത് വളവാത്തും കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത് ബാപ്പുജി ശുഹ്റത്ത് ഷറഫുടെ ഇടപെടലുതിപ്പു സുഖം കൊണ്ട് ഇംഗ്ലണ്ട് അറവിട കൊടുത്തിതപ്പു സബു നമ്മെ ജനപദ പതിനുടെ മുടുക്കതോർ കണ്ട കൊതിപ്പത് ഇന്ത്യ രാഷ്ട്രപിതാവതോ മഹമ്മദിയോ നാമേ നേത ദേശന്ദൈതാജ മഷ്ഹൂര പൂരുൾ ദേശ ഭീഷും കസൂര ബഹ്തുറ്റ കാര്യം ചന്ദ് ജിഹദുറ്റ ഒരു നഫ്സ് ബാരാൽ ബിട്ടരെ കണ്ട് വാശി മനസ്സ് വാഷ്കയും ഉള്ളതിഷ്ടപ്പൂരൻ ഇംഗ്ലണ്ട് അറുപൂരി സൂയിപ്പ് ഉന്നമീടം കത്തമ്മി ദുരത്ത് വന്ന നായിപ്പ് ഉന്നം വണ്ട് പിതിച്ചിടൻ മുഷിച്ചുള്ള തളർത്തിട വെളുത്തവർക്കെതിരെ ബാപ്പുജി പറ്റും പറ്റോടി പടർന്നടി വെള്ളക്കൊടുമുടിയൊരു ഹുങ്കും തങ്കമലങ്കൃത ചുങ്കുമലങ്കൃത കൊണ്ടേരി സംസരി ചങ്കതിരമ്പൊടി പണ്ടജുഗംഗര വിണ്ടുവിധം ശരി ചങ്കർ പിറകെ പാറൽ വികൃതം ചന്തം പതറി ബോറായി സുകൃതം ചിന്താഹന്തവരാരി തകൃതം ചിന്ത വളർമയിൽ കൊണ്ട് വളർന്നൊരു തണ്ടി വിളംബര പൂണ്ട സുഹാർദ്ദം സുഹൃദണിക്കമ്പം കൊണ്ട് സമൃദ്ധടവാ യേശുമൂരി വരം ഘോഷമിക വികവോ മഹമ്മദിയോ നാമേ നേത ദേശന്ദൈതാജ മഷ്ഹൂര പൂരുൾ ദേശ ഭീഷും കസൂര മഹാത്മ ബഹുസ്വര ദഹസന കഹനവകാശ ബദർ ബിദ് ഫ്രീഡമയവർ കദമദിശ പലരപ്പോൾ വടിവൊത്ത ഉദിപദ ദേശ ഉദിക്കയും അത് കൊതിക്കയും സമയവിധിക്കയും ഗാന്ധി. കഴിഞ്ഞ ആഴ്ച വായിച്ചത് ഫ്രഞ്ച് പുസ്തകം, കണ്ടത് ഇറ്റാലിയൻ സിനിമ, കഴിച്ചത് ആന്ധ്ര റേഷ്യൻ, മുറിവുണക്കിയത് ഇംഗ്ലീഷ് ലോപനം, സംശയം ഉദിച്ചത് സംസ്കൃത വ്യാകരണത്തിൽ, എന്നാൽ കൂർക്കം വലിച്ചുറങ്ങിയത് മാത്രം മലയാളത്തിൽ. PN ഗോപികൃഷ്ണന്റെ മലയാളത്തിലൂടെ എന്ന കവിതയിലെ വരികളാണിവ. നാടോടുമ്പോൾ നടുവയോടിയാൽ പോരാ, ഒരു മുഴമെങ്കിലും മുന്നോട്ടോടണമെന്ന് വിശ്വസിച്ച് തന്നെയും തനിക്കുള്ളതും മറന്ന് ഓടിത്തളർന്ന് കിതച്ചു നിൽക്കുന്ന മലയാളി. കാലത്തിനു മുമ്പേ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിച്ച് കാലത്തിന്റെ പോക്ക് കണ്ട് അന്തം വിട്ടു നിൽക്കുന്നു. ഉത്തരാധുനികതയുടെ വർണ്ണ വിസ്മയങ്ങൾക്കിടയിൽ നമ്മൾ മലയാളികൾ ഏറെ മറന്നതും ഏറെ അകന്നതും നമ്മുടെ മുൻതലമുറകൾ നെഞ്ചോട് ചേർത്ത് വെച്ചതുമായ നമ്മുടെ മാതൃഭാഷ. കുഞ്ഞുണ്ണി മാഷ് പാടിയതുപോലെ 56 അക്ഷരമല്ല, 51 അക്ഷരവുമല്ല, മലയാളം എന്ന 4 അക്ഷരവുമല്ല, അമ്മ എന്നൊരൊറ്റ അക്ഷരമാണ്, മണ്ണ് എന്നൊരൊറ്റ അക്ഷരമാണ് എന്റെ മലയാളം എന്നതുപോലെ മലയാളം നമ്മുടെ അമ്മയാണെന്നും നമ്മുടെ മണ്ണാണെന്നും വിശ്വസിക്കേണ്ടത് ഓരോ മലയാളിയുടെയും ബാധ്യതയാണ്. മലയാളവും ഇംഗ്ലീഷും കൂട്ടിക്കലർത്തിയ മംഗ്ലീഷും ഉച്ചാരണാശുദ്ധിയില്ലായ്മയും ഇംഗ്ലീഷിനോടുള്ള താല്പര്യവും ശാസ്ത്ര സാങ്കേതിക പദങ്ങളുടെ അവ്യക്തതയും മലയാളത്തെ മറക്കാൻ കാരണമാക്കുന്നു. കുഞ്ഞുണ്ണി മാഷ് പാടിയതുപോലെ 6 മലയാളിക്ക് 100 മലയാളം, അര മലയാളിക്ക് ഒരു മലയാളം, ഒരു മലയാളിക്ക് മലയാളം ഇല്ല എന്നതുപോലെ മലയാളിക്കിന്ന് മലയാളമില്ല. മാറുന്ന ജീവിത സാഹചര്യവും ജീവിത രീതിയും മലയാളത്തെ മറക്കാനും അവഗണിക്കാനും കാരണമാകുന്നു. 50 വർഷം മുമ്പുള്ള മലയാളമല്ല ഇന്നത്തെ മലയാളം, അന്നത്തെ മലയാളിയല്ല ഇന്നത്തെ മലയാളി. ഭാഷയിൽ, സംസ്കാരത്തിൽ, ജീവിത രീതിയിൽ, ആചാരങ്ങളിൽ, സാമൂഹിക സമീപനങ്ങളിൽ, രാഷ്ട്രീയ മേഖലകളിൽ മലയാളി ഏറെ മാറി. ഒരു കുട്ടി ജനിച്ച പരിസ്ഥിതിയെ സ്വന്തം ഭാഷയിൽ തന്നെ മനസ്സിലാക്കാനും അവ തിരിച്ചറിയാനും ഓരോ കുട്ടിക്കും സാധിക്കണം. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന തുമ്പയും മുക്കൂറ്റിയും അരിമുല്ലയും കുടമുല്ലയും എല്ലാം സ്വന്തം പേരിൽ വകതിരിച്ച് മനസ്സിലാക്കാനും അവയെ ഗന്ധത്തിനനുസരിച്ച് അവ തിരിച്ചറിയാനും ഓരോ കുട്ടിക്കും സാധ്യമാകണം. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന
മണ്ണും വിണ്ണും ചെടിയും പക്ഷിയും കനിയും പൂവുമെല്ലാം സ്വന്തം ഇടത്തിൽ നിന്ന്, സ്വന്തം പരിസ്ഥിതിയിൽ നിന്ന്, സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മലയാളം നമ്മുടെ അഭിമാനമാണ്, നമ്മുടെ സംസ്കാരമാണ്, ആത്മാവിന്റെയും അനുഭവത്തിന്റെയും ഭാഷയാണ്. എന്നാൽ ആ മലയാളം ഇന്ന് മരണം മന്ത്രിക്കുകയാണ്. ചരിത്രത്തോളം പഴക്കമുള്ള മലയാളം ഇന്ന് ചരമമണയുകയാണ്. ആ മലയാളത്തെ അതിന്റെ പൈതൃകതയോടെ സൂക്ഷിക്കാൻ ഓരോ മലയാളിക്കും സാധിക്കട്ടെ. നന്ദി, നമസ്കാരം. Curfew Must Not Ring Tonight by Rosa Hadvig Thorpe. Inkling sun was slowly setting, all the hilltops far away, filling all the land with beauty at the close of one sad day. And its last trick is the forehead of a man and maiden fair. He with steps so slow and weary, she with sunny floating hair, he with bowed head sad and thoughtful, she with lips so cold and white, struggling to keep back the murmur, curfew must not ring tonight. 16. Bessie's whitely faltered, point represent all, with its wall tall and gloomy, Moscow wall dark, damp and cold. Have a love in the prison, doomed this way night to die, at the ringing of the curfew, and no earthly help is nigh. Croom will not come till sunset, and her lips grew strangely wide, as she spoke in a husky whispers, curfew must not ring tonight. Bessie calmly sparked the sexton. Every word pierced a young heart like gleaming dead winged like a deadly poison dart. Long, long years had on the coffin black gloomy shadow tower. Every evening just at sunset it has taught lit hour. Have done my duty ever, try to do it just and right. Now I'm old, I've not missed it, curfew bell must ring tonight. While her eyes and pale her features still and wide her thoughtful brow, as within her sacred bosom, Bessie made a solemn vow. She has listened while a judge without a tear or a sigh. At the ringing of the curfew, Bessie must die, and his breath come faster and faster. Her eyes grew large and bright. One low murmur, faintly spoken, curfew must not ring tonight. She with kick step bounded forward, sprang within an old church door, left the old man coming slowly, path he had trodden off before. Not one movement posed the maiden with cheeks and eyes aglow, stretched up the gloomy tower while the bell swung to and fro. As she climbed the slimy ladder which fell on her plate, upward still her pale lips sing, curfew shall not ring tonight. Out the sun far out, the city seemed the speck of light below. There's a twixt the heaven and earth as the span rest the bell sang to and fro, and the sexton of the bell rope, all that effort not to bell, sadly thought that curfew rang young Basil's funeral knell. Still the maiden clinking firmly with quivering lips and fair face white, still her dial by throbbing, curfew shall not ring tonight. While they flung the massive portal, led the prisoners for to die. All his bright young life before him, nothing darkening English sky. Kneeling on the turf beside him, led his part in his speech. In his brave, strong army cluster, kissed the face upturned and wide, whispered, darling, you have saved me. Curfew will not ring tonight. Curfew will not ring tonight. Thank you. Assalamu alaikum wa rahmatullahi wa barakatuh. وهل للمولد سيد الكون أفضل الخلق حبيبنا صل صلاة سلاما دواما على النبي خير رسولنا وهل للمولد سيد الكون أفضل الخلق حبيبنا صل صلاة سلاما دواما على النبي خير رسولنا جد الحسن والحسين يا ابن الأمين الأمين جد الحسن والحسين يا ابن الأمين الأمين يا رسول الله يا حبيب الله يا رسول الله يا حبيب الله وحل المولد سيد الكون أفضل الخلق حبيبنا صل صلاة سلاما دواما على النبي خير رسولنا
سبب الوجود نور الله خاتم الأنبياء صلى الله سبب الوجود نور الله خاتم الأنبياء صلى الله دعا لنا دين الهدى دين اللي خالقنا دعا لنا دين الهدى دين اللي خالقنا زال لنا حصل لنا للمنى زال لنا حصل لنا للمنى حبيبي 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 طبيبي وحل المولد سيد الكون أفضل الخلق حبيبنا صل صلاة سلاما دواما على النبي خير رسولنا السلام عليكم ورحمة الله ജിംഗം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടകണം വെള്ളുടൽ പട വടിവോട് ഗമജക പടർ കൊടും മിങ്കണ്ടാറ് മുറക്കരമില്ല വെറുനിറക്കി ബറിറ പേര് ചോറ ജിഷമർ പാതിപ്പേര് മാതതില്ല ചാതിപ്പേര് വെള്ളക്ക തള്ളത്തൊളിപ്പോരേ കഹ കൊലുകത്തും കലമ്പേലും ജോരി തക്കം പട്ടാവുള്ളവർ മുന്തരന്റെ രംഗമലങ്കി കേൾക്കേ മാലാണി ഗോണച്ചോണത്താണൽ താമായി തമഗവ സുമി ഇമ്മണിയമ്മാല ബാറിയിലെ ചേതിപ്പോരിൽ വീരുത്താനേ ജിംഗം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടകണം വെള്ളുടൽ പട വടിവോട് ഗമജക പടർ കൊടും മിങ്കണ്ടാറ് മുറക്കരമില്ല ബെനിറക്കി ബറിറ പേര് ബെനിറക്കി ബറിറ പേര് ഉഗ മനസക പക ചീന തുള്ളം വെള്ളക്കാർ ഉഗത്തോടൽ സോയിപ്പാക്കി ചപ്പിത്തരം ചപ്പിയ ഓളന്തുള്ളും വെള്ളപ്പട കോരിക്കെട്ട് ബാരിത്തോ ബാരിത്ത് അന്താദിക്ക് അന്താമാണ് കായത്ത് ബീരിത്ത് നാടും വീടും കടത്തിറ്റും പിടുത്ത് ഓടൽ പീടി പീടും തടവുകൾ കാടർ കോടും കോടും മകൾ വാഗൻ രാജടിയാട്ട വോകൾ വാടി വേരും വള്ളുവരും വെടിപൊട്ടിച്ചേ ഗീതി മുട്ടിച്ചേ പാടം കെട്ടിപ്പട്ടിച്ചേ വെടിപൊട്ടിച്ച് ഗതി മുട്ടിച്ച് പാടം കെട്ടിപ്പട്ടിച്ചേ ചൂട്ടുകെട്ടി മാപ്പിള മറുകൂതിച്ചേ കേട്ടിങ്കണ്ടാണി വാണിപ്പാറിച്ചേ പോറ്റിമാല ബാരന്തസ് കോതിച്ചേ പൊള്ളാം തൊള്ളി വെള്ളി വെള്ളി വെള്ളപ്പട പണിത വെള്ളാം സീറ 920 വഹിദ 920 വഹിദ ജിംഗം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടകണം വെള്ളുടൽ പട വടിവോട് ഗമജക പടർ കൊടും മിങ്കണ്ടാറ് മുറക്കരമില്ല വെറുനിറക്കി ബറിറ പേര് ചോറ ജിഷമർ പാതിപ്പേര് മാതതില്ല ചാതിപ്പേര് വെള്ളക്ക തോളത്തോളിപ്പോരേ കഹ കൊലകത്തും കാലം പേലും ജോരേ